ഹായ് ഗൈസ്, ഇന്ന് നാലാമത്തെ വീഡിയോസാണിത്. നമ്മളെ നാലാമത്തെ വ്ളോഗ് വീഡിയോസാണ്. ഇന്നലെ നമ്മൾ ഈ ഒരു കൂട്ടിലുള്ള ഇത് നമ്മൾ ചെക്ക് ചെയ്ത് അതിൽ 3 കുഞ്ഞുങ്ങൾ വിരി നമ്മൾ കണ്ട്. അതിൽ 3 മുട്ടഞ്ഞി വിരിയുണ്ട്. അത് ഇന്ന് ചെക്ക് ചെയ്തപ്പോൾ ഇന്ന് പിന്നെ വിരിഞ്ഞിട്ടില്ല. അപ്പോൾ നാളെ വിരിയുമ്പോൾ നമുക്ക് അതിൻ്റെ അടുത്ത വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് രണ്ടാമത്തെ കൂടത്തെ വിശേഷങ്ങൾ നമുക്ക് നോക്കാം. അതിൽ മുട്ട ഇട്ടിട്ടുണ്ട്. വിരിഞ്ഞിക്കണമെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഈ കൂടുണ്ടാക്കുന്ന വിശേഷമൊക്കെ എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ എക്സ്പെൻസ് ഒന്നും ഇല്ലാണ്ട് എങ്ങനെയാണ് നമ്മൾ കൂടുണ്ടാക്കുന്നത് എന്നുള്ളതാണ് കാണിച്ചു തരേണ്ടത്. ഇവിടെ നിന്ന് മാറിയാൽ ഇവിടെ നിന്ന് മാറിയാൽ നമുക്കിത് കാണാമായിരുന്നു. 3 മുട്ടയുണ്ട്. വിരിഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല. അവളൊന്ന് മാറിയാൽ നമുക്കത് കറക്റ്റായിട്ടൊന്ന് കാണാമായിരുന്നു. പക്ഷെ അവൾ മാറുന്നില്ല. ഓക്കെ, നമുക്ക് പിന്നെ ചെക്ക് ചെയ്യാം. അവൾ മാറുന്നില്ല. ഓക്കെ.